ആ നിക്കട്ടെ. ഇവിടെ വെച്ചിരുന്ന തീപ്പെട്ടി എവിടെ? തീപ്പെട്ടി അവൻ്റെ ഉണ്ടല്ലോ. അത് വെച്ചാണ് അവിടെ അവൻ അളവെടുക്കുന്നത്. അളിയ ഇത് കൂടി ഞാൻ സമ്മതിക്കത്തില്ല. എഴുന്നേറ്റ് പോടാ നാറി. ഇവിടെ എന്താടാ താമസിച്ചേ? ഇത്ര നേരം എവിടെ ആയിരുന്നടാ? നേരത്തെ വന്നോട് നിനക്ക്. ഇനി മേലാൽ താമസിക്കരുത്. ഓടാ ക്ലാസ്സിൽ. ആഹാ, ഈ സ്കൂളിലെ ടീച്ചർമാർ ഇങ്ങനെയാണെങ്കിൽ പിന്നെ പിള്ളേരുടെ കാര്യം പറയാനുണ്ടോ? മോളെ എന്താ താമസിച്ചത്? ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കണം. ഓക്കോ. നമസ്കാരം സർ. എന്ത് പറയാനാ, ഒരു പാവം പിടിച്ച വീട്ടിലെ കുട്ടി. അതെനിക്കറിയാവുന്ന കുട്ടിയാ. അവളുടെ വീട്ടിലെ കാര്യമൊക്കെ വളരെ കഷ്ടത്തിലാണ്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നല്ല പഠിക്കുന്ന കുട്ടിയാ. എന്നാ ശരി. ശരി. ഇയാടെ കിളി പോയെന്നാ തോന്നുന്നത്. കുപ്പി എടുക്കാൻ പോയിട്ട് ഇയാളെന്തോ തിരുവാതിര കളിച്ചോണ്ട് വരുന്നേ. 2 മണിക്കൂറായി കൈയും കാലും പിറക്കാൻ തുടങ്ങിയിട്ട്. ഇയാളിത് എവിടെ വലിക്കാൻ പോയി കിടക്കുവാ? എന്നും ആദ്യത്തെ ക്ലാസ് മോന്താനായിട്ട് നീ വരും. ഇപ്പോ നീ ഒരു കുപ്പി എടുത്തിട്ട് അത്ര നാളായി. നാളത്തെ ചെലവ് നിന്റെയാ. ഞാൻ ഇവിടെ എടുത്തോണ്ട് വരാനാ. എടാ, ഒരാഗ്രഹ തയ്യൽ മെഷീൻ നിന്റെ വീട്ടിലില്ലയോ? നിന്റെ തള്ളയുടെ നമുക്ക് അതങ്ങ് ചൂണ്ടാ. അത് കറക്റ്റ്. അത് കൊടുക്കാനേ ഞാനൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ കുന്നേലെ ചാത്തേച്ചി. അവർക്കൊരു മിഷൻ വേണമെന്ന് എന്നോട് കുറച്ചാളായിട്ട് പറയുക. ശാത്ത ചേച്ചിക്ക് മെഷീൻ വേണമെങ്കിൽ എന്നോട് പറഞ്ഞാ പോരായിരുന്നോ? അവള് പണ്ടേ എന്നോട് പറഞ്ഞതാ അവൾക്കേ ഒരു മെഷീൻ വേണമെന്ന്. എന്റെ പൊന്നു ബാലകൊഞ്ഞാണ്, നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലയോ? പിള്ളേർ ഇവിടെ കളിക്കാൻ ഇറങ്ങിയേക്കുന്നു. ചെല്ലമ്മച്ചേ ഇവിടെ തിരക്കുന്നുണ്ട്. കഷ്ടം. വന്നേക്കുവാ നാട്ടുകാരെ വലിപ്പിക്കാൻ. കതറിട്ടേരുക ഞാണേ വൈകിട്ട് സ്കോച്ച് അടിക്കുന്നു. അങ്ങോട്ടിറങ്ങി പോടാ. എവിടെന്നെങ്കിലും കയറി വന്നോളും. നനയ്ക്കാതെ ഈ ഏരിയൽ മേലെ കണ്ടുപോകും. ചാപ്റ്ററുകളൊക്കെ ഒരുപാട് തീരാറുണ്ട്. ഒരുപാട് പോർഷൻസ് ബാക്കിയുണ്ട്. സർ, എന്തുകൊണ്ട്? ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. എല്ലാവിധ ആശംസകളും. താങ്ക് യു സർ. ടീച്ചേഴ്സിനെ കൊടുക്ക്. ഹാപ്പി ബർത്ത്ഡേ. താങ്ക് യു സർ. ഹാപ്പി ബർത്ത്ഡേ. താങ്ക് യു ടീച്ചർ. ഇനിയിപ്പോഴേ ടീച്ചേഴ്സിനും ക്ലാസ്സിലെ കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കാം സർ. ശരി. അമ്മേ, നാളെ മോള ചേച്ചിയുടെ ബ്ലൗസ് തച്ചു കൊടുക്കേണ്ടല്ലേ? ഇത് ഞാൻ ചെയ്തോളാം.
ശരി മോളെ. അയ്യോ മോളെ, മോളെ എന്താമേ? അയ്യോ എന്റെ മിഷൻ ആ കാലനതും കൊണ്ടുപോയി. എന്റെ പൊന്നുമോളെ, ആ നാശം പിടിച്ചവൻ വീട്ടിലിരിക്കുന്ന ഉപ്പ് കൊടുക്ക അവരെ എടുത്തുകൊണ്ടുപോയി കള്ളു കുടിക്കും. എല്ലാം ശരിയാവും. കൊച്ചിനെയും കൊണ്ടൊരു ഗതി ഉണ്ടാവും സരസ്വതി അമ്മയ്ക്ക്. അവളെന്തായാലും നന്നായി പഠിക്കുന്നുണ്ടല്ലോ. കുഞ്ഞിന്റെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം. വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞു സ്കൂളിലെത്തുമ്പോഴേക്കും ക്ലാസ് തുടങ്ങി കഴിയും എന്നും. ഞാനൊരു കാര്യം ചോദിച്ചാ, കുഞ്ഞിനൊരു സൈക്കിൾ വാങ്ങാൻ ഒരു 3000 രൂപ തരാവോ? അയ്യോ സരസ്വതി, ഇപ്പൊ തന്നെ നീ 3000 രൂപ മുൻപറ്റ. ഇവിടെ ചേട്ടന്റെ അനിയനാണെങ്കിൽ ഓപ്പറേഷന് 10000 രൂപ നുള്ളിപ്പിറക്കിയാ കൊടുത്തത്. ഇനി ഒരു 5 പൈസ ഇവിടെ എടുക്കാനില്ല. ഏയ് വാ. ഇന്നലെ നിന്റെ അമ്മ എന്നെ കാണാൻ വന്നിരുന്നു. കൊച്ചിന് സ്കൂളിൽ പോകാൻ ഒരു സൈക്കിൾ വാങ്ങണമെന്ന് പറഞ്ഞ് പണത്തിന് കൊടുത്തില്ല ഞാൻ. നിന്നെ പോലെ ആരോഗ്യമുള്ള ഒരു ആങ്ങള അവക്കില്ലേന്ന് ഞാൻ ചോദിച്ചു. നാണമില്ലേടാ നിനക്ക്? ആ പ്രായമായ തള്ളയെ വല്ല വീട്ടുവേലയ്ക്കും വിടുവാൻ. നിനക്കറിയോ നിന്റെ അച്ഛൻ ദിവാകരേട്ടൻ ആരായിരുന്നുവെന്ന്? നാട്ടുകാർക്ക് അയാൾ എല്ലാമായിരുന്നടാ. വിനോദേ, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. എൻ്റെ സങ്കടം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ. എന്തുവാടാ പള്ളയില്? ഒന്നുമില്ല, കൂട്ടുകാരോടെ പോയപ്പോ ഡാ കൊണ്ടുപോയി കുടിക്കുക നശിക്കുക എന്തുവാണോ ചെയ്തു. ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, വല്ലാത്ത ജന്മം. എന്റെ അപ്പന്റെ ഒരു സൈക്കിള് നിനക്ക് പണിയിലടി. മോളെ വിനു, എന്താമേ? ഒന്നിങ്ങോട്ട് വാടി. ഇത് കണ്ടോ? അയ്യോ, ഞാൻ ചങ്ങനായിട്ട് പൂട്ടി വെച്ചിരുന്ന സൈക്കിൾ അവിടെ. അതോ ആ നശിക്കാനുണ്ടായവൻ കൊണ്ടുപോയി കാണും. അച്ഛന്റെ ഓർമ്മയ്ക്ക് ഞാൻ പൊന്നു പോലെ തൂത്ത് തുടച്ച് വെച്ചിരുന്നതാ. അവസാന തുരുമ്പ് കൊണ്ടുപോയില്ലേ? ഇനി ഇനി എന്തവൻ കൊണ്ടുപോകും? എന്നാലും അത് കൊണ്ടുപോകുന്നു ഞാൻ വിചാരിച്ചില്ല. ഇനി ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ല നെറികെട്ടവന്.
അയ്യോ അതാണ്ട് ചേച്ചിയുടെ അച്ഛന്റെ സൈക്കിള്. ചേച്ചി അല്ല, കാര്യം എന്ത് പറഞ്ഞാലും എൻ്റെ ഇളയമോടെ അഡ്മിഷൻ കാര്യമേ ഒന്ന് ശരിയാക്കി തരണം. എന്താന്ന് വെച്ചാൽ അങ്ങ് ചെയ്യാം. അതൊക്കെ ഞാൻ ഏറ്റു. എന്താടാ ഇവിടെ ജോലിക്കൊന്ന് ചേച്ചി ഇവിടെ ഉണ്ടോ? എന്താ കാര്യം? ഒരു കാര്യം പറയാനായിരുന്നു. അവരടുക്കള കാണും. എന്താടാ? എന്താ മനുഷ്യ? നമ്മുടെ സരസ്വനെ തിരക്കി വന്നാ. സരസ്വതിയെ ഇങ്ങോട്ട് വന്നേ. എന്താ മോനെ? ചേച്ചി, നമ്മുടെ വിനുമോളെ. വിനുമോളെ? അവൾക്ക് എന്ത് പറ്റിയടാ? അത് പൈസക്കൊന്നും വിഷമിക്കണ്ട, പെട്ടെന്ന് ആശുപത്രിയിലോട്ട് വന്നാ മതി. കയ്യിലാണെങ്കിൽ വീഡിയോ വാങ്ങിക്കാൻ പൈസ ഇറങ്ങിയാതെ കുട്ടികളുടെ പൈസ കിട്ടിയാൽ മീനുക്കുട്ടി, എടി മീനുക്കുട്ടിയേ, മീനുക്കുട്ടി, മീനുക്കുട്ടി, ഏട്ടൻ സൈക്കിള് വാങ്ങിച്ചടി. ആർക്കാടാ ഈ സൈക്കിള്? എന്റെ കുഞ്ഞ് പോയി.
പോയി